Good evening, people. Yeah, this is the time I'm recording my video. Here I'm going to talk about the scope of a chartered accountant, scope of a CA. Yeah, there are many people, Korea Alkarinder, who are trying to enroll into this course. So before they get into this course, like if you're making up a mind, okay, I want to do this, get into a finance field. So they must be having a total knowledge about what is the chartered accountancy course. I'll put the description below. I have made this video earlier, so I put the description below. But in this video, I'm going to talk about the scope of the CA. So with this, and with this video, you'll understand what a CA does. And that's why if you want to make a career into this field, you can, this would be definitely helpful. So there are many people, avarku arilla idu avarku finance field ponu endana finance field endana chartered accountant cheya endana avarude scope of work avarude job enginokkana adu respected degree ana and angina oru dignified profession avu nokka ariyam pashengil pin articleship lum pin enroll cheyadina sheshana pin ad experience cheyadu okay this was definitely there will be much more experiences allengil or much more things that you open up later on when you enroll into the course, but or rough your idea enki chartered accountant aavanam alle finance field endaan ullathu endaan chartered accountant scope of work idu manasilaaki kaniyal njalukku korchu kodiyum useful um helpful aaikum arigum. So how, what is the scope of the chartered accountant? So there are, if I make a diagram, if I say, it's a very simple diagram, if I say, I'll try to make a diagram, let me see. So it's a presentation called, like, first you can go for a practice, next is you go for a service, and third is you can go for a business. See, there are three things. So it's that the only three thing you can do? No, being a chartered accountant there is much more things to it, but this is a general scenario njan explain cheyana, where you can do three things. First yan parnathu practice aanu. Practice nadu ningalku cheyan pattunathu accounting aanu, auditing aanu, taxation ആണ്. ടാക്സേഷനകത്ത് രണ്ട് പാർട്ട് ഉണ്ട്, ഡയറക്ട് ടാക്സ് ഉണ്ട്, ഇൻഡയറക്ട് ടാക്സ് ഉണ്ട്. എന്താണ് ഡയറക്ട് ടാക്സേഷൻ ഇൻഡയറക്ട് ടാക്സേഷൻ ഞാൻ എക്സ്പ്ലെയിൻ ടു യു ലേറ്റർ ആണ്. കൺസൾട്ടൻസി ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഇസ് ഇൻസോൾവെൻസി, ഈയിടെ ദർ ഇസ് ഇൻസോൾവെൻസി ആർ ഹാപ്പനിങ് സോ ഇൻസോൾവെൻസി ഇല്ലാത്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് തിങ് ഇസ് സർവീസ്. സർവീസിനകത്ത് ലൈക്ക് ദേ ഹാവ് ഗവൺമെൻറ് ജോബ് ആൻഡ് ദേ ഹാവ് ഗെറ്റ് ഇൻ ടു പ്രൈവറ്റ് സെക്ടേഴ്സിലേക്ക് പോകാം. പിന്നെ ബിസിനസ് ചെയ്യാം. A lot of business acumen ഉള്ള ഒരു ആളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, സോ ഹീ ക്യാൻ ഡു ഹിസ് ഓൺ ബിസിനസ്. ഇറ്റ്സ് നോട്ട് പ്രാക്ടീസ് ബട്ട് ബിസിനസ്. എല്ലാവരും ചെയ്യുന്ന പോലത്തെയുള്ള ബിസിനസ് ചെയ്യാം. സോ ദീസ് ആർ ദ തിങ്സ് ഹീ ക്യാൻ ഡു. സോ ഫോട്ട് വാട്ട് ഈസ് ദ ഫസ്റ്റ് സ്കോപ്പ്? വാട്ട് ഐ എം ടോക്കിംഗ് അബൌട്ട് ഈസ് ദ സെൽഫ് പ്രാക്ടീസ്. പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി എ ക്യാൻ ഓപ്പൺ ഹിസ് ഓൺ ഓഫീസ്. അവൻ അയാളൊരു ബുക്സ് ഓഫ് അക്കൗണ്ട്സ് സർട്ടിഫൈ ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് സർട്ടിഫൈ ചെയ്യുന്ന ഒരാളാണ്. സോ ഹീ ക്യാൻ ടേക്ക് അപ്പ് അക്കൗണ്ടൻസി പാർട്ട് അയാൾക്ക് എടുക്കാം. ഫസ്റ്റ് തിങ്, പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്, അയാളുടെ ഓഫീസാണ്, ക്ലയൻസിന് വരുന്ന സർവീസസ് അയാൾക്ക് കൊടുക്കുന്നതാണ്. ക്ലയൻസിന് ലൈക്ക് അൾട്രാടെക് കംസ് ഓർ എൻ ഇൻഡിവിജ്വൽ പേഴ്സൺ കംസ് ലൈക്ക് ബിഗ് ക്ലയൻസ്, ഐ എം ടോക്കിംഗ് അബൌട്ട് ബിഗ് ക്ലയൻസ്, സ്മോൾ ക്ലയൻസ് ആസ് വെൽ, അവരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് സർവീസസ് ചെയ്യാം, ചെയ്ത് കൊടുക്കുന്നതാണ്. ആൻഡ് ഫോർ ദ ചാർജ് എ ഫീസ്. So first is accountancy. Accountancy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യലാണ്. ബുക്ക് ഓഫ് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ എഴുതി കൊടുക്കുകയാണോ അക്കൗണ്ട്സ്? അതല്ല, എഴുതി കൊടുക്കാനുള്ള കഴിവുണ്ട്, പ്ലസ് ഹൗ ടു മെയിൻറ്റെയിൻ, ഹൗ ദ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഹാസ് ബിൻ അവോയ്ഡഡ്, ദാറ്റ് ഈസ് ആസ് പെർ ദ ടാക്സേഷൻ, ആസ് പെർ ദ കമ്പനീസ് ആക്ട്, ആസ് പെർ ദി റിക്വയർഡ് ഗവൺമെൻറ് റെഗുലേഷൻസ് അവർക്ക് ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് അവോയ്ഡ് ചെയ്യണം. Timely preparation of books of accounts, timely updation of their taxation part, timely updation of their
ROC, ROC that is Register of Companies Depart, ഇതൊക്കെ ടേക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു അക്കൗണ്ടൻസി ഉള്ളത്. അപ്പോൾ ഈ അക്കൗണ്ടൻസി എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് അറേന ഓഫ് ബിസിനസ് ഉണ്ടാവും, ലൈക്ക് ബാങ്കിങ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, നോർമൽ ബിസിനസ്സസ് ഉണ്ട്, ലൈക്ക് മാനുഫാക്ചറിങ് സെക്ടർ ഉണ്ട്, സർവീസ് സെക്ടേഴ്സ് ഉണ്ട്, ദർ ആർ ഡിഫറെൻ്റ് അറേനാസ്. ഇതിൻ്റെയൊക്കെ ലൈക്ക് പ്രൊഫഷൻസ് ഉണ്ട്, ഡോക്ടേഴ്സ്, ചാർട്ടേഡ് അക്കൗണ്ട് ആസ് വെൽ, ആൻഡ് ദർ ആർ മെനി ആർക്കിടെക്ചർ, അങ്ങനെ കുറേ പ്രൊഫഷൻസ് ഉണ്ട്. അവരുടെയൊക്കെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് കീപ്പ് ചെയ്യാനുള്ളതും ഒരു ഒരു ജോബ്, അവർക്ക് ഒരു സർവീസ് അവർക്ക് അണ്ടർടേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇസ് ഓഡിറ്റ്. ഈ ഓഡിറ്റില്ലാത്തേക്ക് പോകുന്നവരൊക്കെ ദർ ആർ മെയിൻലി, ഇഫ് ഐ സേ ദർ ഇസ് ടാക്സ് ഓഡിറ്റ്, ദർ ഇസ് സ്റ്റാറ്റുട്ടറി ഓഡിറ്റ്, പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഓഡിറ്റ്സ് അവൈലബിൾ ആണ്. ഈ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുക്സ് ഓഫ് അക്കൗണ്ട്സും ഈ പറഞ്ഞ റെഗുലേഷൻസ് ഓഫ് ആക്ട് ഓഫ് കമ്പനീസ് ആക്ടും ടാക്സ് പാർട്ടും ഇതൊക്കെ റെഗുലറായിട്ട് പ്രോപ്പർലി കൺസിസ്റ്റൻ്റ്ലി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കുന്ന ഒരു ആളാണ് ഓഡിറ്റർ. അതിൻ്റെ പ്രോപ്പർ ഓതറൈസേഷൻ ചെയ്യുന്ന ഒരാളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. ഈ കാര്യം ചെയ്യാൻ വേണ്ടി, ഐ മീൻ ബുക്സ് ഓഫ് അക്കൗണ്ട് കറക്റ്റ്ലി വെക്കാനും ഈ പറഞ്ഞ ടാക്സ് ഓഡിറ്റ് കറക്റ്റ്ലി കണ്ടക്ട് ചെയ്യാനും ഇവർ എംപ്ലോയ് ചെയ്യുന്നതും ചാർട്ടേഡ് അക്കൗണ്ടൻ്റിനെയാണ്. അത് വന്ന് ചെക്ക് ചെയ്യുന്ന ആളും ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്. സോ ദാറ്റ് ദാറ്റ് ഇസ് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് നിങ്ങളെ ഫൈനാൻഷ്യൽ പൊസിഷൻ വെക്കാൻ പറ്റും നിങ്ങളെ കമ്പനീൻ്റെ. സോ ചാർട്ടേഡ് അക്കൗണ്ടൻസി ഹാസ് മച്ച് മോർ ജോബ് സെക്യൂരിറ്റി, അവർ ദേ ക്യാൻ ദി ആർ എംപ്ലോയ്ഡ് അറ്റ് എവറി ആസ്പെക്ട് ഓഫ് ഫൈനാൻസ് ലിങ്ക് ഡിപ്പാർട്ട്മെൻറ്റ്. ടാക്സേഷനിലകത്ത് ഐ മീൻസ് അവരുടെ ടാക്സ് പ്ലാനിങ് ചെയ്യാം, ഐ മീൻ എവിടെയാണ് ടാക്സ് ഇവേഷൻ ചെയ്യാൻ വേണ്ടിയല്ല, ടാക്സ് പ്ലാനിങ് ചെയ്യാം, ടാക്സ് പ്ലാനിങ് ചെയ്യാം. ഓക്കെ, പിന്നെ ഗൈഡൻസ് കൊടുക്കാൻ ക്ലയൻറ്റ്, ഗൈഡൻസ് കൊടുക്കാൻ ക്ലയൻറ്റ്. ഞാൻ എഴുതി വെച്ചിട്ടുള്ള വായിക്കുന്ന കാര്യമല്ല കട്ട് ദിസ് പാർട്ട്. ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം, അത് എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഉണ്ട് ഇപ്പം ലൈക്ക് അത് ഒരു ടാക്സേഷൻ പാർട്ടായിട്ട്, ഓക്കെ ടാക്സേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ആൻഡ് ആസ് വെൽ ആസ് യുവർ ദി അതർ പേഴ്സൺ ഹു ഈസ് ഇൻ ടു ഡിസ്പ്യൂട്ട്. അപ്പം അതിനു വേണ്ടി റിപ്രസെൻറ്റ് ചെയ്യാൻ, അയാൾക്ക് വേണ്ടി റിപ്രസെൻറ്റ് ചെയ്യാൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് പറ്റും. ദാറ്റ് മീൻസ് വാദിക്കാൻ, റിപ്രസെൻറ്റേറ്റീവ് ആയിട്ട് പോയി കോർട്ടിൽ അപ്പിയർ ചെയ്യാം. കോർട്ട് മീൻസ് ബിഫോർ ദി ഐടാറ്റ്, ദാറ്റ് ഈസ് ദി ഇൻകം ടാക്സ് അതോറിറ്റി ട്രിബ്യൂണലിൻ്റെ മുന്നിൽ അപ്പിയർ ചെയ്യാം. പിന്നെ ജി എസ് ടി റിട്ടേൺ, ഈ ഇത് ജി എസ് ടി ആസ്പെക്ട്സ് ഒക്കെ വന്നിട്ട് ജി എസ് ടി റിട്ടേൺ ഫയൽ ചെയ്യാൻ പറ്റും. ജി എസ് ടിയുടെ ഡിസ്പ്യൂട്ട്സും എന്തെങ്കിലുമൊക്കെ ഉള്ള അണ്ടർടേക്ക് റിപ്രസെൻറ്റ് ചെയ്യാനും പറ്റും. നെക്സ്റ്റ് തിങ് ഈസ് കൺസൾട്ടൻസി. സി എ ക്ലയൻസിന് വേണ്ടിയിട്ട് ഒരുപാട് കൺസൾട്ടൻസി ചെയ്യുന്നുണ്ട്. ദാറ്റ് മീൻസ് അക്കോർഡിംഗ് ടു എന്താണ് അവരുടെ പാരാമീറ്റേഴ്സ് ഉള്ളത്, കമ്പനിക്ക് എന്തൊക്കെ പാരാമീറ്റേഴ്സ് റിക്വയർഡാണ്, ലൈക്ക്
കമ്പനി സെറ്റപ്പ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, കമ്പനിയുടെ എത്ര മെമ്പേഴ്സ് ഉണ്ടാവണം, പിന്നെ കമ്പനിയുടെ ഡിഫറെൻ്റ് പാരാമീറ്റേഴ്സ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് കൺസൾട്ട് ചെയ്യുന്ന ഒരാളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. അപ്പം അത് ഇൻഷുറൻസ് ആക്ടിനെ പറ്റിയായിരിക്കും, ബാങ്കിങ് ആക്ടിനെ പറ്റിയായിരിക്കും, പിന്നെ വേറെ കുറേ കംപ്ലയൻസസ് ഉണ്ട്, ലൈക്ക് സി എസ് ആർ കംപ്ലയൻസ് ഉണ്ട്, പിന്നെ കമ്പനീസിന് തന്നെ കുറേ കംപ്ലയൻസസ് പാർട്ടുണ്ട് ഫോർ സെറ്റിംഗ് അപ്പ് എ കമ്പനി. സോ നോട്ട് ഓൺലി സെറ്റിംഗ് അപ്പ് എ കമ്പനി, ടു അണ്ടർടേക്ക് യുവർ കമ്പനി, യുവർ ട്രാൻസാക്ഷൻസ് ആസ് വെൽ ആസ് യുവർ ബിസിനസ്. സോ ഇതൊക്കെ കൺസൾട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. സോ ഈ കംപ്ലയൻസസ് ഒക്കെ ഫുൾഫിൽ ചെയ്യുന്ന എടുക്കുന്നതും ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ആണ്. നെക്സ്റ്റ് ഈസ് ഇൻസോൾവൻസി ആക്ട്. ഡിസ്പൈറ്റ് കുറേ വേറെയും കുറേ ഏരിയാസ് ഉണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അപ്പം ഇൻസോൾവൻസി ഒരു പുതിയ ഒരു കാര്യമാണ്, പുതിയതല്ല, ഐ മീൻ ഒരു ഒരു സ്കോപ്പിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പം സേ ലൈക്ക് അവർക്ക് വാല്യൂഷൻ സർട്ടിഫിക്കറ്റ് വേണം, ഇൻസോൾവൻസി ആണ്, ഇൻസോൾവെൻ്റ് ആയി ഒരാൾ, അപ്പോൾ അതിൻ്റെ വാല്യൂഷൻ സർട്ടിഫിക്കറ്റ്സ് ആണ്, ടേൺ ഓവർ സർട്ടിഫിക്കറ്റ് ചോദിക്കും. പിന്നെ ലോൺ ഫൈനാൻസിങ് ചെയ്യുമ്പോൾ ഇയാളുടെ ക്രെഡിബിലിറ്റിയെ പറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, അവരുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കിയിട്ട് അവർക്ക് എത്ര ക്രെഡിബിലിറ്റി ഉണ്ട് ഇത് സിഗ്നിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ജസ്റ്റ് ടു സേ ട്രൂ കോപ്പി കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്. ബിക്കോസ് ചാർട്ടേഡ് അക്കൗണ്ടൻസി ക്ലിയർ ചെയ്ത ഒരാൾ ഒരു ഗസറ്റഡ് ഓഫീസർ ലെവലിലേക്കാണ്, ഇഫ് ദേ ആർ ഗോയിങ് ഇൻ ടു സെറ്റപ്പ് പ്രാക്ടീസ്, ഇഫ് ദേ ഗെറ്റ് their membership as well as practice ചെയ്യാനുള്ള membership അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ they can definitely go for such kind of practice. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസിലേക്കാണ്. ഇപ്പം ഞാൻ പ്രാക്ടീസിനെ പറ്റി കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു, അപ്പം നെക്സ്റ്റ് ഇസ് സർവീസിനെ പറ്റി. സർവീസിലേക്ക് പോകാൻ പറ്റുന്ന ഫസ്റ്റ് കൈൻഡ് ജോബ് ഇസ് ഗവൺമെൻറ് ജോബിലേക്ക് പോകാം. പിന്നെ ദേ ക്യാൻ ഗോ ഫോർ സ്കോപ്പ് ബാങ്കിങ് ജോബിൽ പോകാം, ഇൻഷുറൻസിലെടുക്കാം, അങ്ങനെ അവിടെയൊക്കെ കിട്ടുന്ന റോൾ എന്തൊക്കെയാണ് അതൊക്കെയല്ല, അവർ ജോബ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് റോളിലാണ് പോകുന്നത്. ഫൈനാൻസ് റിലേറ്റഡ് ജോബ് ആയതുകൊണ്ട് തന്നെ ദേ വിൽ ഗോ ആസ് എൻ അക്കൗണ്ട്സ് ഓഫീസറാണ്, ദേ ക്യാൻ ഗോ ഫോർ അസിസ്റ്റൻറ്റ് മാനേജറിലാണ്. ഈ ഒരു പാർട്ടിലേക്ക് അവരുടെ ഫൈനാൻസ് കൈൻഡ് ഓഫ് ജോബിലേക്ക് റിലേറ്റഡ് വർക്ക്സ് ആണ് ഒരു സി അണ്ടർടേക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അവരെ സ്പെസിഫിക്കലി അപ്പോയിൻറ്റ് ചെയ്യുന്നതും, ഗവൺമെൻറ് ജോബായിക്കോട്ടെ പ്രൈവറ്റ് ജോബിലേക്ക് പോയി കഴിഞ്ഞാലും. പ്രൈവറ്റ് ജോബിലേക്ക് കിട്ടാൻ പോകുന്ന റോൾസ് എന്തൊക്കെയാണ്? ഡയറക്ട്ലി ഒരു അസിസ്റ്റൻറ്റ് മാനേജറാണ്, സി എഫ് ഒ റിലേറ്റഡ് ജോബാണ്, അതൊക്കെയാണ് ഫൈനാൻസ് റിലേറ്റഡ് ജോബിലേക്ക് ഒരാൾക്ക് എൻറോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. മോർ ടു സേ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഫുൾ ടൈം ഈ പറഞ്ഞ ഒരു ഫൈനാൻസ് റിലേറ്റഡ് ഡീലിങ്സ് അവരുടെ കമ്പനീസിൻ്റെ നോക്കി നടത്താൻ പറ്റുന്ന ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ റിലേറ്റഡ് ജോബ്, ലൈക്ക് ദ ഗവൺമെൻറ് ആസ് വെൽ ആസ് പ്രൈവറ്റ് റിലേറ്റഡ് ജോബ്സിലേക്ക് ഡിഫറെൻറ്റ്, എന്താ പറയുക, അതൊരു ജനറൽ ആയിക്കോട്ടെ, ലൈക്ക് മാർക്കറ്റിംഗ് സെക്ടർ ആയിക്കോട്ടെ, ഐ മീൻ സോറി മാനുഫാക്ചറിങ് സെക്ടർ ആയിക്കോട്ടെ, സർവീസ് സെക്ടർ ആയിക്കോട്ടെ, ദേ ക്യാൻ ഡു വെരി വെൽ. ഇനി ഈ പറഞ്ഞ സാലറി, ഇനി സാലറിയെ പറ്റി ഡിസ്കസ് ചെയ്യണം. ഞാൻ ഈ ഗവൺമെൻറ് ജോബും പ്രൈവറ്റ് സെക്ടർ ജോബും പറഞ്ഞൊരു കാര്യം സാലറിയെ പറ്റി ഡിസ്കസ് ചെയ്യണം. സാലറി പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇഫ് യു ആർ ക്ലിയർഡ് ഇൻ എ ഫസ്റ്റ് അറ്റംപ്റ്റ്, ഡെഫിനറ്റ്ലി ഇറ്റ് വിൽ ബി എ സ്കൈസ് ദ ലിമിറ്റ്, എത്രയാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇറ്റ്സ് ലൈക്ക് 30-40 lakhs വരെ അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും. ബട്ട് ഇഫ് യു ആർ ടേക്കിംഗ് നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ് ആണെങ്കിലും മിനിമം എ സി എ ക്യാൻ ഗെറ്റ് അപ് ടു എ സാലറി ഓഫ് 55,000 per month, ഡെഫിനറ്റ്ലി. അത് കഴിഞ്ഞിട്ട് വിത്ത് എക്സ്പീരിയൻസ് വേർ യു ആർ ടേക്കിംഗ് വിത്ത് അഗെയിൻ ഇറ്റ്സ് എ സ്കൈ ലിമിറ്റ്, യു ക്യാൻ ഡെഫിനറ്റ്ലി യു ക്യാൻ ടേക്ക് യുവർ ദ സാലറി ഈസ് അട്രാക്റ്റീവ് ആൻഡ് ഇറ്റ് വിൽ യു വിൽ ലേൺ മച്ച് മോർ. ആൻഡ് നെക്സ്റ്റ് ഐ വിൽ സേ ഇസ് ദി ബിസിനസ്. ഓക്കെ, ലാസ്റ്റ് ബട്ട് നോട്ട് ദ ലീസ്റ്റ്, വൺ മോർ തിങ് ഇൻ ദ സാലറി വല്ല പാർട്ട്. സാലറിയിൽ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സപ്പോസ് അയാൾക്ക് ഇന്ത്യയിൽ മാത്രമല്ല, അയാൾക്ക് വേറെ എവിടെയെങ്കിലും പോയിട്ടും ചെയ്യാം, ഏത് നേഷനിൽ വേണ്ടിയിട്ട് പോയിട്ടും അവർക്ക് ചെയ്യും. ഓക്കെ, ദേ കെ നോട്ട് ഗോ ആൻഡ് പ്രാക്ടീസ് ഓവർ ദയർ, പ്രാക്ടീസ് ചെയ്യേണ്ടെങ്കിലും അവർക്ക് അവിടുത്തെ എക്സാംസ് ക്ലിയർ ചെയ്യണം. പക്ഷേങ്കിൽ സ്റ്റിൽ സി എ ഇസ് സോ ഡിഗ്നിഫൈഡ്, അവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ചില പേപ്പേഴ്സ് എഴുതാൻ എക്സംഷൻ ഉണ്ട്. എക്സംഷൻ മീൻസ് ഇപ്പോൾ അവിടുത്തെ ഒരു 4 പേപ്പറല്ല, ഒരു 4 പേപ്പറാണ് ക്ലിയർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണ്, ഇപ്പം ഒരു 4 or 6 പേപ്പർ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ 1 or 2 അതിൽ കൂടുതൽ പേപ്പേഴ്സ് അവിടെ എക്സംപ്റ്റ് ആണ്, എഴുതേണ്ട ആവശ്യമില്ല, ബിക്കോസ് യു ഹാവ് ഓൾറെഡി ക്ലിയർഡ് അപ്പ് യുവർ എക്സാംസ് ഇൻ ഇന്ത്യ. അപ്പോൾ ദിസ് ഈസ് ദി ടൈ അപ്പ് ഓർ ദിസ് ഈസ് എ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ബിറ്റ്വീൻ ദി ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് ഓഫ് ഇന്ത്യ ആൻഡ് ദി അതർ റെസ്പെക്റ്റഡ് ഡിഗ്രീസ് ഓവർ ദി ഓവർസീസ്. സോ you can look up to take practice over there also.
അല്ലെങ്കിൽ അവരൊരു ജോബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ദ ഏർണിംഗ് വിൽ ബി ഇൻ ഡോളേഴ്സ് ആൻഡ് യു നോ ദാറ്റ് ഡോളേഴ്സ് കൺവേർഷനിലേക്ക് എത്രയാണ് വരിക. ഇറ്റ് വിൽ ബി മച്ച് മച്ച് മോർ ദാൻ 40 lakhs ആൻഡ് മച്ച് മോർ ദാൻ ദാറ്റ്. നെക്സ്റ്റ് ഐ വിൽ സേ ഇസ് ബിസിനസ് റിലേറ്റഡ് പാർട്ടാണ്. സി എ സ്വന്തമായിട്ടുള്ള ബിസിനസ് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? യെസ്, അവർക്ക് ലോട്ട് ഓഫ് ബിസിനസ് ആക്യുമെൻ ഉള്ളതാണ്. ബിസിനസ് ഐഡിയ ഡെഫിനറ്റ്ലി ഒരു ഇൻഡിവിജ്വൽ ഇതിൽ വരുന്നതാണ്. ഐ മീൻ ഇൻഡിവിജ്വലി ഡിസൈഡ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. ബട്ട് ലോട്ട് ഓഫ് ബിസിനസ് ഫങ്ഷനിങ് ബിസിനസ് ട്രാൻസാക്ഷൻ ബിസിനസ് സെറ്റപ്പ് ആൻഡ് ബിസിനസ് എങ്ങനെയാണ് റൺ ചെയ്യേണ്ടതെന്നുള്ള കുറേ വിവരങ്ങൾ എന്തായാലും ചാർട്ടേഡ് അക്കൗണ്ടന്റ് നന്നായിട്ട് അറിയാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ബേസിസിൽ അവർക്ക് ഡിസിഷൻ മേക്കിങ്ങും ഇതൊക്കെ വെരി ഈസിയാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസിന്. അപ്പോൾ അവരെ ഒരിക്കലും അൺഎംപ്ലോയ്ഡ് ആവില്ല, ബിക്കോസ് ഈ പറഞ്ഞ ബിസിനസ് അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള കാരണം ഒരിക്കലും അൺഎംപ്ലോയ്ഡ് ആവില്ല. ഇറ്റ്സ് എൻ എവർഗ്രീൻ കോഴ്സ് ആൻഡ് യു ക്യാൻ ഡെഫിനറ്റ്ലി ഫൈൻഡ് എ നീഷ് ഇൻ യുവർ മാർക്കറ്റ് ആൻഡ് യു വിൽ ബി ഏർണിംഗ് മച്ച് മോർ ദാൻ എനിബഡി എൽസ്. സോ ദിസ് ഈസ് അപ്പ് വിത്ത് ദിസ് സ്കോപ്പ്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ എന്തിനാണ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, 12th കഴിഞ്ഞ ആൾക്കാർ ഇപ്പം ഡെഫിനറ്റ്ലി വുഡ് ബി മേക്കിംഗ് അപ്പ് മൈൻഡ്. ഐ വിൽ സ്പോക്ക് ഇൻ ഏർലിയർ ഇൻ ദിസ് വീഡിയോ ഐ ലൈക്ക് എന്താ എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ കേട്ട് ഇതിനെപ്പറ്റി ചിന്തിക്കുക. ഈ പറഞ്ഞ സ്കോപ്പാണ് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഉള്ളത്. അപ്പോൾ ഡെഫിനറ്റ്ലി യു വിൽ ബി ഏബിൾ ടു റിസോൾവ് ഓൾ യുവർ ഇഷ്യൂസ് ഓർ എനിത്തിങ് ലൈക്ക് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇതാണ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ചെയ്യുന്നത്. അപ്പം യു ക്യാൻ മേക്ക് യുവർ മൈൻഡ് ആൻഡ് ഡിസൈഡ് ഗെറ്റ് എൻറോൾ ഇൻ യുവർ സെൽഫ് ഫോർ എ ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ്. സോ ദർ ആർ മച്ച് മോർ വീഡിയോസ് ടു ബി കമ്മിങ് അപ്പ് നൗ. സോ ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ഫോർ ദിസ് ചാനൽ. ഞാൻ ഏർലിയർ പറയേണ്ട ഒരു കാര്യമാണ്, ബട്ട് ഇറ്റ്സ് ഓക്കെ. ലൈക്ക് ഗോ ആൻഡ് സബ്സ്ക്രൈബ് ദിസ് ചാനൽ ആൻഡ് ദർ ആർ മോർ വീഡിയോസ് ടു കം. സോ വെയിറ്റ് ആൻഡ് വാച്ച്. Stay tuned. So take care. Stay motivated. Stay healthy.